ബിഗ് ബോസിൻ്റെ അങ്ങനെ പണപ്പെട്ടി ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ 2 ലക്ഷം രൂപ വച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിജയിക്കില്ല എന്ന് ഉറപ്പുള്ളവർക്ക് ഈ പ്രൈസ് മണി നിശ്ചിത സമയം വരെ ഇവിടെ വച്ചിരിക്കും. ആ പൈസ ആ സമയത്തിനുള്ളിൽ വന്ന് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്വയമേ ഇതിൽ നിന്നും എവിക്റ്റായി പോകാമെന്നുള്ള ടാസ്ക്കാണ്. പക്ഷേ വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നതും ബിഗ് ബോസിൻ്റെ ഒരു ഉടായ്പ് എന്ന് പറയുന്നതും ഈ പൈസ, അതായത് 10 ലക്ഷം രൂപ വരെ പോകുമെന്നത് ഉറപ്പാണ്. പ്രൊമോയിൽ കണ്ട പോലെ തന്നെ 10 ലക്ഷം രൂപ വരെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ 10 ലക്ഷം രൂപയും ബിഗ് ബോസ് കൊടുക്കുന്നത് ഈ ഷോയിലെ സീസൺ 4 വിജയിക്ക് കിട്ടുന്ന തുകയിൽ നിന്നും എടുത്തിട്ടാണ് ഈ 10 ലക്ഷം രൂപ ഇതിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്ക് കൊടുക്കുന്നത്. അതായത് ഈ ഷോയിൽ വിജയിക്കുന്ന ആൾക്ക് 50 ലക്ഷം രൂപയാണ് പ്രൈസ് മണിയായിട്ട് കിട്ടുന്നത്. 75 ലക്ഷം രൂപ വരെ ഫ്ലാറ്റൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് 50 ലക്ഷം രൂപ ഏഷ്യാനെറ്റ് കൊടുക്കുന്ന പ്രൈസ് മണിയാക്കിയായിരുന്നു. ഇപ്പോൾ ആ പ്രൈസ് മണിയിൽ നിന്നുമാണ് ഈ 10 ലക്ഷം രൂപ വരെ അടങ്ങുന്ന ഈ ഒരു പെട്ടി ഇതിൽ നിന്ന് എവിക്റ്റായി പോകുന്ന ആൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ 10 ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കുന്ന ആൾക്ക് പിന്നെ 50 ലക്ഷവും കിട്ടത്തില്ല, 40 ലക്ഷമാരെയും കിട്ടും. 40 ലക്ഷം കിട്ടത്തില്ല, 40 ലക്ഷം ടാക്സ് പോയിട്ട് പിന്നെ കിട്ടുന്നത് ഒരു നിശ്ചിത തുകയായിരിക്കും. അതായത് ബിഗ് ബോസിൻ്റെ ഒരു വമ്പൻ ബെമ്പർ ഉടായ്പാണ് ഇതിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് സ്വയമേ കൊടുക്കുന്ന പൈസയല്ല, വിജയിക്ക് കിട്ടുന്ന പൈസയിൽ നിന്നും തുരന്നിട്ടാണ് ഈ പൈസ ഈ എവിക്ഷൻ ചെയ്ത് പോകുന്ന ആൾക്ക് വേണ്ടി കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ ആരും എവിക്റ്റായി പോയിട്ടില്ലെങ്കിൽ ആ പൈസ കംപ്ലീറ്റ് ആയിട്ട് വിജയിക്ക് തന്നെ കിട്ടും. പക്ഷേ ആരെങ്കിലും 10 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ആ 10 ലക്ഷം രൂപ കൂടി വിജയിക്ക് നഷ്ടമാകും എന്നത് ഉറപ്പായിരിക്കുന്നു.